അങ്ങനെ അതും സംഭവിച്ചു. വെറും ഒരു മുടിനാര് കൊണ്ട് അക്യൂട്ട് റെസ്പിറേറ്ററി ഫെയിലിയർ മാറ്റി ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് തൃശൂർ അമല ആശുപത്രി. അങ്ങനെ അതും സംഭവിച്ചു. വാർത്ത കണ്ട് ദൃതംഗ പുളിതനായി നിൽക്കുകയാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. ആനന്ദലബ്ധിക്കിനി എന്തു വേണം? തൃശൂർ അമല ആശുപത്രിയിൽ ശ്വാസതടസ്സം മൂലം അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന ക്രിസ്റ്റഫർ എന്ന നവജാത ശിശു രക്ഷപ്പെട്ടത് മറിയം ത്രേസ്യയുടെ ഇടപെടൽ മൂലമാണെന്നാണ് അവിടുത്തെ ഡോക്ടർ വി കെ ശ്രീനിവാസൻ സാക്ഷ്യപ്പെടുത്തുന്നത്. മനോരമ പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ വാർത്ത ശരിയാണെങ്കിൽ ശ്രീനിവാസനെ ഉടൻ തന്നെ ചികിത്സിപ്പിക്കണം. മിനിമം തലയിൽ തളം കെട്ടിവയ്ക്കുകയെങ്കിലും വേണം. കാരണം അദ്ദേഹം ചെയ്തിരിക്കാൻ സാധ്യതയുള്ള കുറ്റങ്ങളും അതുയർത്തുന്ന ചോദ്യങ്ങളും പലതാണ്. ഒന്നാമതായി, കഠിനമായ ശ്വാസതടസ്സം നേരിടുന്ന നവജാത ശിശുക്കളെ പരിചരിക്കുന്നത് നിയോനേറ്റൽ ഇന്റൻസീവ് കെയർ യൂണിറ്റ് എന്ന അതീവ ശ്രദ്ധയുള്ള ആശുപത്രി വിഭാഗത്തിലാണ്. അവിടെ ശിശുവിൻ്റെ അമ്മയെ പോലും കേട്ടില്ല. അങ്ങനെയിരിക്കെ മരിച്ചുപോയ ഒരാളുടെ ഭൗതികാവശിഷ്ടം എങ്ങനെ ആര് ഇതിനുള്ളിൽ കയറ്റി എന്ന് അത്യന്തം ഗൗരവമുള്ള ചോദ്യത്തിനുള്ള മറുപടി ഡോക്ടർ ശ്രീനിവാസൻ നൽകേണ്ടതുണ്ട്. ഡോക്ടർ തന്നെയാണോ ഇത് അകത്ത് എത്തിച്ചത് എന്ന ചോദ്യവും പ്രസക്തമാണ്. രണ്ടാമത്തെ ചോദ്യം, വൈദ്യശാസ്ത്ര രംഗത്ത് പാലിക്കേണ്ട മിനിമം മര്യാദകളും നിയമങ്ങളും ഡോക്ടർ ശ്രീനിവാസനും അമല ആശുപത്രിയും കാറ്റിൽ പറത്തി രാജ്യത്തെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിനെക്കുറിച്ചാണ്. ഈ വിവരം ഡോക്ടർ ശ്രീനിവാസൻ അന്നേ അറിഞ്ഞിരുന്നു എന്ന മട്ടിലാണ് മനോരമയുടെ വാർത്ത. എങ്കിൽ ഇത്തരത്തിലൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എന്തുകൊണ്ടാണ് അതിന് കാരണക്കാരായ വ്യക്തിയെ അപ്പോൾ തന്നെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ ശ്രീനിവാസനും ആശുപത്രി അധികൃതരും ശ്രമിക്കാഞ്ഞത് എന്നും ചോദ്യമാണ്. ഇനി ക്രിസ്റ്റഫർ എന്ന കുട്ടിയുടെ അസുഖം മാറി എന്ന് കരുതുക. പക്ഷേ ഈ പ്രവൃത്തി കൊണ്ട് അന്ന് അവിടെ ചികിത്സയിലുണ്ടായിരുന്ന മറ്റേതെങ്കിലും ശിശുക്കൾക്ക് അണുബാധ ഉണ്ടായിരുന്നു എന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിക്കേണ്ടതല്ലേ? ഈ വാർത്ത പുറത്തു വന്ന ശേഷം ഒട്ടേറെ പ്രമുഖ വ്യക്തികൾ ഇതിലെ പൊള്ളത്തരം തുറന്നുകാട്ടി രംഗത്ത് വന്നിട്ടുണ്ട്. പ്രമുഖ മാധ്യമപ്രവർത്തകനായ റോയ് മാത്യു, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കേരള ഘടകം സെക്രട്ടറി ഡോക്ടർ സുൽഫി നൂഹു എന്നിവർ അതിശക്തമായ ഭാഷയിലാണ് പ്രതികരണങ്ങൾ അറിയിച്ചിരിക്കുന്നത്. കേരളത്തിലുടനീളം അത്ഭുത ചികിത്സയും വ്യാജ ചികിത്സയും വളർന്ന് പന്തലിച്ച് ഒരു വലിയ ആൽമരമായി മാറിയിരിക്കുകയാണ്. അതിനിടയിലാണ് കേരളത്തിൻ്റെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയ്ക്ക് സമഗ്രമായ സംഭാവനകൾ നൽകിയ ക്രിസ്ത്യൻ സഭയുടെ ഈ തിരുത്തൽ വാദമെന്നും തൊട്ടു തലോടി പ്രാർത്ഥിച്ചപ്പോൾ അക്യൂട്ട് റെസ്പിറേറ്ററി ഫെയിലിയർ എന്ന ഗുരുതര രോഗം മാറി എന്ന് കരുതുന്നത് ശുദ്ധ ബോധത്തരമാണ് എന്നുമാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കേരള ഘടകം സെക്രട്ടറി ഡോക്ടർ സുൽഫി നൂഹു വിമർശനം ഉന്നയിച്ചത്. സഭാ മേലധികാരികളോട് വിശുദ്ധ പദവിയും മറ്റും നൽകാൻ മറ്റെന്തെങ്കിലും മാനദണ്ഡങ്ങൾ പുനർനിർണയം ചെയ്യണം എന്ന അഭ്യർത്ഥനയും ഡോക്ടർ സുൽഫി നൂഹ് മുന്നോട്ട് വച്ചു. ഇമ്മാതിരി അവകാശവാദങ്ങളുടെ ശാസ്ത്രീയമായ വസ്തുതകൾ പുറത്തു കൊണ്ടുവരാനുള്ള ബാധ്യത ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനില്ലേ എന്ന ചോദ്യമാണ് മാധ്യമപ്രവർത്തകനായ റോയ് മാത്യു മുന്നോട്ട് വയ്ക്കുന്നത്. അത്ഭുതം സാക്ഷ്യപ്പെടുത്താൻ പോയ ഡോക്ടർ സംഘത്തെ ഒന്ന് വിളിച്ചു വരുത്തി ആ അത്ഭുതം മെഡിക്കൽ ചരിത്രത്തിന്റെ ഭാഗമാകാൻ പറയുമോ എന്നും റോയ് മാത്യു ചോദിക്കുന്നു. അമല ആശുപത്രിയിലെ ചികിത്സാരീതികളാണ് ഇവിടെ ഉയരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. മനുഷ്യജീവി കൊണ്ട് പന്താടുന്ന ഇത്തരം അസംബന്ധങ്ങൾ അമല ആശുപത്രിയിൽ ഇനിയും ഉണ്ടാകില്ല എന്ന് എങ്ങനെ ഉറപ്പാക്കും? ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ എന്തെങ്കിലും നിയമ നടപടികൾ ഡോക്ടർ ശ്രീനിവാസനും അമല ആശുപത്രിക്കും എതിരെ എടുത്തതായി അറിയില്ല. അവരുടെ നിഷ്ക്രിയത്വം ഭയപ്പെടുത്തുന്നതാണ്. മൃതശരീരത്തിൻ്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് അത്ഭുതങ്ങളല്ല അണുബാധയാണ് ഉണ്ടാകുന്നത് മിസ്റ്റർ ശ്രീനിവാസൻ. ഈ അത്ഭുത തിരുശേഷിപ്പ് ഇനി വത്തിക്കാന സ്വന്തം. മുടിയുടെ 1000 കോപ്പിയെടുത്ത് അക്യൂട്ട് റെസ്പിറേറ്ററി ഫെയിലിയർ രോഗികളുള്ള എല്ലാ രാജ്യങ്ങളിലേക്കും കയറ്റി അയക്കും. എല്ലാവരും രക്ഷിക്കപ്പെടട്ടെ. പിന്നല്ല, കോമാളിത്തരത്തിന് കാലദേശ ഭാഷാ വ്യത്യാസങ്ങൾ ഒന്നും തന്നെയില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് വത്തിക്കാനും അവരുടെ കേരളത്തിലെ കീഴ്ഘടകവും. പണ്ടെങ്ങോ മലയാളി സമൂഹം പടിയടച്ച് പിണ്ടം വച്ച കൂടോത്ര ചികിത്സാ പദ്ധതികൾ കഴിഞ്ഞ കുറേ വർഷമായി പൂർവാധികം ശക്തി പ്രാപിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. പെന്തക്കോസ്ത് കൂട്ടായ്മകളിൽ കാബറേ ഡാൻസ് രൂപത്തിൽ കൂലിക്കെടുത്ത സ്ത്രീകളിൽ നിന്ന് ഉറഞ്ഞുതുള്ളുന്നതും രോഗശാന്തി സാക്ഷ്യപ്പെടുന്നതും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ സ്ഥിരമായി കാണാറുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഹൃദയമാറ്റ ശസ്ത്രക്രിയ വിദഗ്ധൻ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം ജോലി ചെയ്യുന്ന എറണാകുളം ലിസി ഹോസ്പിറ്റലും മൃതശരീരാവശിഷ്ടം വെച്ച് കൂടോത്രം നടത്തുന്ന അമല ഹോസ്പിറ്റലും കേരളത്തിലെ ക്രിസ്തുമത സഭകളുടെ കീഴിൽ ഒരേ സമയം പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഒരു വിരോധാഭാസമാണ്. കൂടോത്രം വേണ്ടവർക്ക് കൂടോത്രം, ആധുനിക ചികിത്സ വേണ്ടവർക്ക് ആധുനിക ചികിത്സ. അങ്ങനെ പാത്രമറിഞ്ഞ് വിളമ്പാൻ വത്തിക്കാൻ റെഡിയാണ്. കഴിക്കാൻ നിങ്ങളോ? വെബ് ഡെസ്ക് തത്വ ന്യൂസ്.